ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ജിഷാസ് ഫ്ലേവേഴ്സ്. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിൽ പാലും കസ്റ്റാർഡ് പൗഡറും ബ്രെഡും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഡെസേർട്ട് തയ്യാറാക്കാം. അതുപോലെ 1 മണിക്കൂർ ഇത് ഉണ്ടാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ വയ്ക്കുക. തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ബ്രെഡ് കസ്റ്റാർഡാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. ബ്രെഡ് കസ്റ്റാർഡ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 1 ലിറ്റർ പാല് വേണം. ഫുൾ ക്രീം മിൽക്കാണ് എടുക്കേണ്ടത്. പിന്നെ 1/2 കപ്പ് ഷുഗർ, 4 മുതൽ 6 സ്ലൈസ് വരെ ബ്രെഡ് വേണം, 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ, പിന്നെ നമ്മൾ കുറച്ച് കുങ്കുമപ്പൂ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടും ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് നട്ട്സാണ്. ഇവിടെ ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സും പിസ്തയും ആൽമണ്ട്സും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് പാല് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇവിടെ ഞാൻ 1 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. പാല് ഞാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് കുങ്കുമപ്പൂ പാലിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുങ്കുമപ്പൂ ചേർത്ത് കൊടുക്കുമ്പോൾ പാലിന് നല്ലൊരു യെല്ലോ കളറും കിട്ടും, അതേപോലെ തന്നെ നല്ലൊരു ഫ്ലേവറും കിട്ടും. ഈ പാല് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് എടുത്ത് വെച്ച 1/2 കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നട്ട്സിൽ നിന്ന് പകുതി നട്ട്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി നമ്മൾ ഗാർണിഷിനായിട്ടാണ് എടുക്കേണ്ടത്. ഈ നട്ട്സ് പാലിൽ കിടന്ന് നന്നായിട്ടൊന്ന് വേവണം. അതിനുശേഷമാണ് നമുക്ക് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ, ഇവിടെ ഞാനൊരു 1/4 കപ്പ് പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ടയില്ലാതെ മിക്സ് ചെയ്ത് വെക്കണം. ഇപ്പോൾ നട്ട്സൊക്കെ പാലിൽ കിടന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും പാലിന്. ഇനി നമുക്ക് കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. പാലിന് നല്ല ചൂടുള്ളത് കൊണ്ട് നമ്മൾ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് കട്ടിയായി പോകും. അതുകൊണ്ടാണ് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുള്ളത്. കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ പാലും കസ്റ്റാർഡ് പൗഡറൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് കുറുക്കിയെടുക്കാൻ. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് പാലിന് കിട്ടേണ്ടത്. ഓവറായിട്ട് തിക്കാവാൻ പാടില്ല. കാരണം നമ്മളിത് ബ്രെഡിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അധികം തിക്കാവാൻ പാടില്ല. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അടുത്തതായി നമുക്ക് ബ്രെഡ് ഗീയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് കുറച്ച് ഗീ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച ബ്രെഡ് 4 പീസായിട്ടാണ് ഒരു ബ്രെഡ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ 2 സൈഡ് ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കിത് എടുത്ത് മാറ്റാം. ബാക്കിയുള്ള ബ്രെഡിൻ്റെ പീസസ് എല്ലാം ഞാൻ ഇതേ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുഡിംഗ് സെറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു ട്രേ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്ത ബ്രെഡിൻ്റെ പീസസ് ഇതേ രീതിയിൽ ഇതിലേക്ക് സെറ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷം തയ്യാറാക്കി വെച്ച കസ്റ്റാർഡ് നമുക്കിതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ബ്രെഡിൻ്റെ സ്ലൈസസ് മുകളിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം വീണ്ടും കസ്റ്റാർഡ് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമ്മൾ എടുത്തു വെച്ച നട്ട്സിൽ നിന്നും ബാക്കി നട്ട്സ് നമുക്ക് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് 1 to 2 hours ഫ്രിഡ്ജിൽ വെക്കണം. അതിന് ശേഷം വേണം സെർവ് ചെയ്യാൻ. അതിന് മുമ്പായി നിങ്ങളിത് ഒരു ക്ലിംഗ് റാപ്പ് വെച്ച് കവർ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് വെച്ച് കവർ ചെയ്യുകയോ വേണം. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പെട്ടെന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ ഒരു 1 hour കഴിയുമ്പോൾ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെർവ് ചെയ്യാനും പറ്റും. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി മറ്റൊരു നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.